Hi friends, welcome back to our channel. ഇന്ന് നമുക്ക് റിംഗ് സമോസ തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ആണിത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. ഞാനൊരു പകുതി സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് വെച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലേക്ക് വേവിച്ച് ഒന്ന് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വേവിച്ചുടച്ച ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നത്. അപ്പോൾ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടാണ് കേട്ടോ വേവിച്ചത്. അത് കാരണം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വലിയ പീസുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതുപോലൊരു മാഷർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിന് വേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഇനി ഇതൊരു 15 മിനിറ്റത്തേക്ക് മൂടി അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതൊന്ന് കുഴച്ചതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കും പോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇത്രയും സൈസിൽ നമുക്കൊരു 8 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു 1 കപ്പ് മൈദ കൊണ്ട്. എന്നിട്ട് കുറച്ച് പൊടി വിതറിയതിന് ശേഷം നമ്മുടെ ചപ്പാത്തി കോൽ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കറക്റ്റ് ഷേപ്പ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് റൗണ്ടിൽ കിട്ടും. ഇനി ആ ഉള്ളിൽ നമുക്കൊരു ഫില്ലിങ് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഒരുപാടായിട്ടുണ്ടെങ്കിൽ ഷേപ്പും കിട്ടില്ല, പൊട്ടിപ്പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് വെച്ചതിന് ശേഷം ആ ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് റോൾ ചെയ്യുക. എന്നിട്ട് 2 സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഓരോരോ 1 സെൻറ്റിമീറ്ററൊക്കെ ഇടവിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. കീറിപ്പോകരുത് കേട്ടോ, 2 വശത്തും കീറിപ്പോകരുത്, അതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് അങ്ങോട്ട് കട്ട് ചെയ്യണേ അതാട്ടോ എളുപ്പം. അപ്പുറത്തെ വശത്തേക്ക് കട്ടിയില്ലേ, നമ്മളിപ്പോൾ ഇങ്ങോട്ടല്ലേ വരച്ചത്. അപ്പോൾ അപ്പുറത്തെ വശത്തേക്ക് കട്ട് ചെയ്യണേ അതെടുക്കുക എളുപ്പം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒട്ടും വിട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ കട്ട് ചെയ്ത് ആദ്യം മാറ്റിയെടുത്തല്ലോ കുറച്ച് 2 സൈഡിൽ നിന്നുള്ളത്. അതിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അതിനകത്തും കുറച്ച് വെള്ളം ഒന്ന് ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുറ്റി വയ്ക്കില്ലേ, അതുപോലെ ഒന്ന് ചുറ്റി വയ്ക്കാം. അപ്പോൾ അങ്ങനെ ചുറ്റി വയ്ക്കുമ്പോൾ ഇത് വിട്ടു പോവില്ല. മറ്റേ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് വിട്ടു പോവും. അപ്പോൾ ബാക്കിയൊരു ചെറിയ പീസ് കഷ്ണം വരുമല്ലോ, അപ്പോൾ അത് അടുത്ത ഉരുള ഉരുട്ടുമ്പോൾ അതിനകത്തേക്ക് വെച്ചിട്ട് ഒന്ന് ഉരുട്ടി എടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ തന്നെ പരത്തിയെടുത്ത് നമുക്ക് ബാക്കിയുള്ളതും എല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കി വയ്ക്കാം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മിക്സൊക്കെ നമുക്ക് എല്ലാ ടൈപ്പ് സമോസയ്ക്കും നമ്മൾ ഉണ്ടാക്കാറുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിനകത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു പ്രസൻറ്റേഷൻ്റെ ഉള്ള ഒരു ഭംഗിയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. അതായത് ഇതുപോലെ ആ ഒരു വരഞ്ഞുള്ള റോളൊക്കെ ചെയ്തിരിക്കുമ്പോഴുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ കേട്ടോ. എന്നിട്ടിത് എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇതൊരു ഗോൾഡൻ കളറൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ചായയോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് ഐഷസ് ക്രിയേഷൻസ്.